എല്ലാവർക്കും ഡോക്ടർ എബീസ് ആയുർ ടിപ്സിലേക്ക് സ്വാഗതം. മഞ്ഞുകാലം വന്നു. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ക്ലിനിക്കുകളിൽ വന്നു കിട്ടുന്ന ഒരു കേസാണ് വരണ്ട ചുമ. ഭയങ്കര സൗണ്ടോട് കൂടിയുള്ള ഒരു ചുമ. കഫം രാവിലെ മാത്രം കുറച്ച് കൂടുതൽ കിട്ടും. നല്ല മഞ്ഞ കളറായിരിക്കും, നല്ല കട്ടിയുണ്ടാവും. പക്ഷേ അത് കഴിഞ്ഞ് വരുന്നത് മൊത്തം ചെറിയ ഞോളപ്പ് അല്ലെങ്കിൽ നേർത്ത കഫമായിരിക്കും. ഇതാണ് അതിൻ്റെ ലക്ഷണം. പിന്നെ രാവിലെ ഒരു 8 മണി വരെ, ഒരു 5 മണി തൊട്ട് 8 മണി വരെ കൂടുതലായിരിക്കും കഫം അല്ലെങ്കിൽ ചുമ കൂടുതലായിരിക്കും. വൈകുന്നേരം ഒരു 4 മണി തൊട്ട് 8 മണി വരെ ചുമ കൂടുതലായിരിക്കും. പിന്നെ ഫാനിൻ്റെ അടിയിലോ എവിടെയെങ്കിലും കാറ്റടിക്കുന്ന എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ ആ ചുമ കൂടുതലായിരിക്കും. ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പറ്റില്ല. അതൊരു വരണ്ട ചുമയാണ്, വാദം കൂടിയ ഒരു ചുമയാണ്. അതിന് പെട്ടെന്ന് ഒരു ആൻറ്റിബയോട്ടിക്കും ഏക്കില്ല, പെട്ടെന്ന് അതിനെ മാറ്റിയെടുക്കാനും പാടാം. അപ്പോൾ അതിന് പറ്റിയ ഒരു അടിപൊളി ഒറ്റമൂലി അല്ലെങ്കിൽ ഒരു കഫ് സിറപ്പ്, വീട്ടിലുണ്ടാക്കാവുന്ന ഒരു കഫ് സിറപ്പാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇത് ഒരു അലർജിക് ടൈപ്പ് ആയതുകൊണ്ട്, ഈ ചുമ ഒരു അലർജിക് ടൈപ്പ് ആയതുകൊണ്ടും ഈ സീസണൽ ചുമ ആയതുകൊണ്ടും ഇതിന് ചെറിയ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് വേണ്ട ഭക്ഷണക്രമങ്ങൾ ഇതിൻ്റെ കൂടെ ക്രമീകരിക്കണം. പിന്നെ രാത്രി തല കുളിക്കുന്നത് ഒഴിവാക്കുന്നത് അത്യാവശ്യമാണ്. പിന്നെ ഭക്ഷണത്തിൻ്റെ കൂടെ ഈ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഭക്ഷണത്തിൻ്റെ കൂടെ നെയ്യ് ചേർത്ത് രാവിലെയൊക്കെ ഭക്ഷണം കഴിക്കുന്നത് നന്നായിരിക്കും. നെയ്യ് ചേർത്ത് ചോറുണ്ണ, ചെറിയ ഉള്ളി നെയ്യ് ചേർത്ത് മൂപ്പിച്ച് കഴിക്കുക. പിന്നെ ചെറിയ മധുരവും കഫം കൂട്ടുന്നതായിട്ടുള്ള വസ്തുക്കൾ ഒഴിവാക്കുക. ഇതൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. കൂടാതെ ഇഞ്ചി നെയ്യിൽ ചുമക്കുന്നത് വരെ വറുത്തിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് സേവിക്കുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ രോഗപ്രതിരോധശേഷി കൂടുകയും ചെയ്യും. ഈ വരണ്ട ചുമയ്ക്ക് നല്ല ആശ്വാസം കിട്ടുകയും ചെയ്യും. അതിൻ്റെ കൂടെ ഈ ഒറ്റമൂലി ചെയ്യുക, നിങ്ങൾക്ക് വളരെയധികം ആശ്വാസപ്രദമായിരിക്കും. അത് നിർത്താതെയുള്ളതും വളരെ ഉച്ചത്തിലുള്ളതായ ചുമ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ കഫം രാവിലെ മാത്രമേ കഫം കിട്ടുള്ളൂ. വൈകുന്നേരം ആകുമ്പോൾ ചെറിയ ഞോളയായിരിക്കും, അത് ഞാൻ മുമ്പ് പറഞ്ഞു. പിന്നെ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഉപയോഗിക്കാം. ഇത് കഴിച്ചാൽ എത്ര പഴകിയതാണെങ്കിലും ചുമ നിശേഷം മാറിക്കിട്ടും. പാർശ്വഫലങ്ങളൊന്നുമില്ല. നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതുമാണ്. നമുക്ക് വീട്ടിൽ കിട്ടാവുന്ന 5 ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനകത്തുള്ളത്. ഒന്ന് തിപ്പലിയാണ്. തിപ്പലി ഒരു 9 എണ്ണം എടുക്കുക. തിപ്പലി ഒന്ന് ചെറിയ പൂപ്പലൊക്കെ ഉണ്ടാവും, അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക, ഒരു 9 എണ്ണം. പിന്നെ കുരുമുളകും ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. പൂപ്പൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 18 എണ്ണം എടുക്കുക. പിന്നെ ചെറിയ ഉള്ളി ഒരു 150 ഗ്രാം, അത് തൊലി കളഞ്ഞ് കഴുകിയെടുക്കാം. പിന്നെ ചെറുതേന് ഒരു 150 ml, ഒരു 5 മുയൽ ചെവിയൻ സമൂലം എടുക്കുക. ഇത്ര എടുത്തിട്ട് ഈ തിപ്പലി, കുരുമുളക്, മുയൽ ചെവിയൻ, പിന്നെ ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ അരച്ചെടുത്ത് ചെറുതേനിൽ ഒരു 24 മണിക്കൂർ ഇട്ട് വയ്ക്കുക. 24 മണിക്കൂറിന് ശേഷം അത് പിഴിഞ്ഞ് അരിച്ചെടുക്കുക. എന്നിട്ട് അത് ഓരോ സ്പൂൺ വീതം ഉപയോഗിക്കാം. ചുമയുടെ ഇൻറ്റൻസിറ്റിക്ക് അനുസരിച്ച് ചുമ കൂടുതലാണെങ്കിൽ, ഒത്തിരി കൂടുതലാണെങ്കിൽ 3 പ്രാവശ്യമോ 4 പ്രാവശ്യം ഉപയോഗിക്കാം. അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഒരു അര സ്പൂണൊക്കെ വെച്ച് 3 നേരം 4 നേരം കൊടുക്കാം. എത്ര പഴകിയ ചുമയാണെങ്കിലും ഈ മരുന്ന് കൊണ്ട് നിശേഷം മാറിക്കിട്ടും.